മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ. നമസ്കാരം. പെട്ടെന്ന് സോൺ ടൈമിലേക്ക് സ്വാഗതം. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ദേശാഭിമാനി അക്ഷരമറ്റം കിസ് ജില്ലാതല വിജയിയെ ആദരിച്ചു. 1ാം സ്ഥാനം നേടിയ BP അങ്ങാടി GLP സ്കൂളിലെ TP മുഹമ്മദ് റംസാനെ തിരൂർ സബ് കളക്ടർ ദിലീപ് K കൈനിക്കര ഉപഹാരം നൽകി ആദരിച്ചു. ട്രെൻഡി ആൻഡ് കസ്റ്റമൈസ് കളക്ഷൻ, ബെസ്റ്റ് ഇൻ ബഡ്ജറ്റ്. തെയ്യം പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ചടങ്ങിൽ PTA പ്രസിഡന്റ് P നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ഡയറ്റ് പ്രിൻസിപ്പാൾ ഡോക്ടർ ബാബു വർഗീസ് മുഖ്യാതിഥിയായി. K വാസുമാസ്റ്റർ, PT ഷഫീഖ്, പിൻപുറത്ത് ശ്രീനിവാസൻ, CV ഉണ്ണി, സിദ്ദീഖ്, ബഷീർ, സെമീറ, സൈനബ തുടങ്ങിയവർ സംസാരിച്ചു. കലാകായിക ശാസ്ത്രമേളയിൽ വിജയിച്ചവർക്ക് സമ്മാന വിതരണവും നടന്നു. പ്രധാന അധ്യാപിക K ഷീല സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി K ധന്യ നന്ദിയും പറഞ്ഞു. വെട്ടന്യൂസ് തലക്കാട്.